നമുക്ക് ഇത് എൽ ജിയുടെ ഒരു വാഷിംഗ് മെഷീൻ്റെ കംപ്ലയിൻറ്റ് വന്നതായിരുന്നു. അതായത് ഇത് വെള്ളം ഔട്ട് പോകുന്നുമില്ല, സ്റ്റക്കായിട്ട് നിൽക്കുമായിരുന്നു ഡ്രം. അങ്ങനെ വന്ന് പറഞ്ഞ ഒരു കംപ്ലയിൻ്റ് ആയിരുന്നു. നമ്മൾ പോയി നോക്കുമ്പോഴത്തേക്ക് ഡ്രം അകത്തുനിന്ന് ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു. ആ പൊട്ടിയത് വെച്ചിട്ട് നമ്മൾ പൊട്ടിയിട്ട് ഡ്രമ്മിൻ്റെ പുറകിലുള്ള സ്പൈഡർ മൊത്തം ദ്രവിച്ച് പോകുന്ന ഒരവസ്ഥയായിരുന്നു. അത് വന്ന് ഡ്രെയിനേജ് മോട്ടറിനകത്ത് അടയുന്നതായിരുന്നു കംപ്ലയിൻറ്റ്. അതിന് നമുക്കുള്ള സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രമ്മ് റീപ്ലേസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഈ യൂട്യൂബ് ചാനലിൽ തന്നെ ഫുൾ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഫുള്ള് അഴിച്ച് ഓരോ പാർട്സായിട്ട് ഇങ്ങനെ അഴിച്ച് പീസാക്കി എന്നിട്ട് ഡ്രമ്മിൻ്റെ വെച്ചേക്കുന്ന നമ്മുടെ ഹോൾഡർ എല്ലാം നല്ല രീതിയിൽ വാഷ് ചെയ്ത് ഇതായിട്ടായിരുന്നു നമ്മളിത് ഈ വർക്ക് ചെയ്തത്. വർക്ക് കഴിഞ്ഞു. കസ്റ്റമർ പറഞ്ഞ പോലെ തന്നെ വാഷിംഗ് മെഷീൻ വെക്കേണ്ട സ്ഥലം ചേഞ്ച് ചെയ്ത് കൊടുത്തു. എന്നിട്ട് വേണ്ട നിർദ്ദേശങ്ങളും ചെയ്ത് കഴിഞ്ഞു. എല്ലാം ചെയ്ത് കസ്റ്റമർ ഹാപ്പി ആയിരുന്നു. പുതിയ ഡ്രമ്മും അങ്ങനെ വെച്ച് കൊടുത്ത വീഡിയോ ആണ് ഇത്.